ഇന്ന് കുറച്ച് ഫുഡ് ഐറ്റംസ് നമുക്ക് റേറ്റ് ചെയ്താലോ. പെസ്തോ പാസ്ത നല്ല ക്രീമിയാണ്. ഇതൊക്കെ ആ പെപ്പറിൻ്റെ ബൈറ്റ് രസമുണ്ട്. ഞാനൊരു 9 കൊടുക്കും. ചീസ് ഗാർലിക് ബ്രെഡ് നല്ല ചീസിയാണ്, ബട്ടർ ടേസ്റ്റ് ഉണ്ട്, ക്രിസ്പിയാണ്. ഞാൻ 8/10 കൊടുക്കാം. ഗോബി 65. ഇത് കഴിച്ചോണ്ട് നിൽക്കും. 9/10 കൊടുക്കാം. മഷ്റൂം ബൈറ്റ്സ് ഇത് നമുക്കൊരു മുറുക്കിൻ്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട് കടിക്കുമ്പോൾ. 9.5 കൊടുക്കാം. ബേബി കോൺ ഡ്രിപ്സ് കറക്റ്റ് കുറുക്കുറൊക്കെ തിന്നുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടുന്നുണ്ട്. 8. സൂപ്പറാണ്. ഏകം കഫേ ഇസ് പ്യൂർ വെജ് കഫേ. ഇവിടെ വരികയാണെങ്കിൽ ഇവിടുത്തെ സ്പെഷ്യൽ ഫിൽറ്റർ കോഫി എന്തായാലും ട്രൈ ചെയ്ത് നോക്കി. ആൻഡ് ആംബിയൻസും നൈസാ. ഇഫ് യു വാണ്ട് ട്രൈ നൈസ് വെജ് ഫുഡ്, പേസ്ട്രീസ് ആൻഡ് ഗുഡ് ഫിൽറ്റർ കോഫി, ഡു കം ടു ഏകം കഫേ നിയർ ചാമുണ്ടി ബേട്ട.